പറഞ്ഞാൽ ഏത് പ്രഭുമാരും അതിലെ നമുക്ക് ഉൾക്കൊള്ളാവുന്ന നല്ല പോയിന്റുകൾ നമ്മൾ നോട്ട് ചെയ്യുക. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക, കൊണ്ടുവരാൻ ശ്രമിക്കുക. എല്ലാവരുടെയും നമുക്ക് കേൾക്കാം, പക്ഷെ എല്ലാവരും എടുക്കുന്ന പോയിന്റ്സ് നോട്ട് ചെയ്യും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് പറ്റാവുന്ന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. രണ്ട് ചോദ്യം ഹരേ കൃഷ്ണ. മാതാജി ഇവിടെ രണ്ട് കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. ഒന്ന്, ചിത്രഗുപ്തൻ ആരാന്നല്ല. ബ്രഹ്മാവിന്റെ മാനസപുത്രനാണ് ചിത്രഗുപ്തൻ ട്ടോ. പിന്നെ അദ്വൈതവാദിയായിട്ട് ശങ്കരാചാര്യര് മഹാദേവന്റെ അവതാരാണ്. അപ്പോ ഭഗവാന്റെ ലീല തന്നെയാണ് അവിടെ നടക്കുന്നത്. നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കാത്തത് കൊണ്ട് നമ്മളത് വേറെ രീതിയിൽ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അദ്വൈത സിദ്ധാന്തം എന്ന് നമുക്ക് തോന്നുന്നത് അവിടെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിന് അത് ചെയ്യാതെ ഓപ്ഷൻ ഇല്ല ഭഗവാന്. അപ്പൊ അതുകൊണ്ടാണ് മഹാദേവന്റെ അവതാരത്തില് ശങ്കരാചാര്യർ വന്നിട്ട് അതവിടെ പ്രവർത്തിക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് അത്രയും മനസ്സിലാക്കാനായിട്ട് ഇപ്പൊ പറ്റുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ സംസാരിക്കരുത്, നാമം ജപിക്കണം കേട്ടോ, ഒട്ടും. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. യമരാജന്റെ മന്ത്രിയാണോ ചിത്രഗുപ്തൻ? അതെ, ബ്രഹ്മാവിന്റെ മാനസപുത്രനാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 13-ാമത്തെ 1-ാമത്തെ സ്കന്ധം 12-ാമത്തെ അധ്യായം പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനം എന്നുള്ള അധ്യായത്തില് 13-ാമത്തെ ശ്ലോകത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത് അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് 12-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ഇന്നലെ ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പരീക്ഷിത്ത് മഹാരാജാവ് ജന്മെടുത്തതായിട്ട് പറയായിരുന്നു അല്ലെ. നക്ഷത്രങ്ങളൊക്കെ നല്ലതായിട്ട് നിന്ന് ശുഭ്രകൃതിയൊക്കെ നല്ലതായി ശോഭിച്ച ആ സമയത്താണ് പരീക്ഷിത്ത് ജനിക്കുന്നത്. അതിനൊരു പേര് പറയൂലോ, നക്ഷത്ര ഗ്രഹ നിശ്ചയിക്കും, ജയന്തി അല്ലേ. അത് അതായത് ഭഗവാൻ അവതരിക്കുന്നതിനെ നമ്മൾ പറയുന്നതാണ്. അങ്ങനെ വിശേഷപ്പെട്ട വിശിഷ്ട വ്യക്തിയെ സ്വീകരിക്കുന്നതിനായിട്ട് കാലദേശങ്ങളൊക്കെ ഒരുങ്ങും. അപ്പൊ അതിന് നമ്മൾ പറയുന്ന ഒരു പേരാണ് എന്ത്, നക്ഷത്രങ്ങളുടെ സംയോജമാകുന്നതിന് ജയന്തി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന് മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നും കൂടി പറഞ്ഞു നമ്മളോട് അല്ലെ. അതായത് ജയന്തി എന്ന് പറയുന്നത് ഭഗവാൻ അവതരിപ്പിക്കുമ്പോഴാണ് ജയന്തി ഉണ്ടാകുന്നത്. അപ്പൊ അത് ഇവിടെ എടുത്ത് പറഞ്ഞല്ലോ, അത് സംയോഗം, നക്ഷത്രഗണങ്ങളുടെ സംയോഗം. ജയന്തി എന്ന് പറയുന്നത് നക്ഷത്രഗണങ്ങളുടെ അതിനാൽ അതിനെ സവിശേഷമായിട്ട് ജയന്തി എന്ന് വിളിക്കുന്നു. മറ്റൊരു കാര്യത്തിനും ഈ വാക്ക് പ്രയോഗിക്കാനായിട്ട് പാടില്ല എന്നും കൂടി നമ്മളവിടെ കണ്ടു. അപ്പൊ നമ്മളിപ്പോ നോക്കുമ്പോ കുറെ ജീവാത്മാക്കളുടെ കർമ്മബലം അനുസരിച്ചാണ് നല്ല സമ്പത്ത്, വിദ്യാഭ്യാസം, മനോഹരം ഒക്കെ കിട്ടുന്നത്. നമ്മുടെ പൂർവ്വജന്മത്തിലെ നമ്മുടെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അതൊക്കെ സംഭവിക്കുന്നത് നമ്മൾ കണ്ടു 12-ാമത്തെ ശ്ലോകത്തില്.
പിന്നെ 13-ലെ പാഞ്ചരാത്രിക പദ്ധതി. അത് കുറച്ച് പാഞ്ചരാത്രിക പദ്ധതി അത് കുറച്ച് പാഞ്ചരാത്രിക വായിച്ചിട്ട് നിർത്തിയത്. കുറച്ച് വായിച്ചു മാതാജി, കുറച്ച് പറഞ്ഞായിരുന്നു. അത് കുറച്ച് വായിച്ച് നിർത്തി. അതായത് ജനനത്തിന് ശേഷം ശുദ്ധീകരണ പ്രക്രിയ, ജാതനായി കഴിഞ്ഞ ശുദ്ധീകരണ പ്രക്രിയ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് മംഗളമായ സ്തോത്രങ്ങൾ ചെയ്യുന്നതും കൂടി പറഞ്ഞു നമ്മൾ, അല്ലെ? അതായത് നമ്മള് ചെയ്യുന്ന ആദ്യത്തെ, നമ്മളൊരു ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നൊരു കർമ്മ പ്രക്രിയ അല്ലെങ്കിൽ കർമ്മമാണ് എന്ത് പറയുന്നത്, ഈ ജാതകർമ്മം എന്ന് പറയുന്നത്. അതായത് നമ്മള് എന്താ പറയാ, അമ്മയായിട്ടുള്ള പുക്കിൾ കൊടി മാറ്റുന്നു, അല്ലെ? കട്ട് ചെയ്തിട്ട് ഇപ്പൊ ഫസ്റ്റ് ആ ശുദ്ധീകരിക്കാൻ ഒരു തരത്തിൽ നമുക്ക് പറയാം, എന്താണ്, ഇപ്പൊ കട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അണുക്കളൊക്കെ ഇല്ലാതിരിക്കാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശുദ്ധീകരിക്കുന്നു എന്ന് പറയാം. പിന്നെ രണ്ടാമത്തെ നമ്മൾ പറയണ വെച്ചാല് ആത്മീയമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ആ എന്താ പറയാ, ജീവാത്മാവ്, ആ ആത്മാവിന് ഭഗവാനുമായിട്ടുള്ള ബന്ധം മന്ത്രോച്ചാരണങ്ങൾ കൊണ്ടും ആണ് നമ്മളിത് ചെയ്യുന്നത്. ശുദ്ധീകരണ കർമ്മങ്ങൾ, ജാതകർമ്മത്തിന്റെ ചെയ്യുന്നത് എങ്ങനെയാണ്? മന്ത്രോച്ചാരണം, പിന്നെ വേറെന്താ പറഞ്ഞത്, മംഗളമായിട്ടുള്ള സ്തോത്രങ്ങൾ കൊണ്ട് ചെയ്യുന്നത്. ശുചീകരണ ജലത്തിനെ കൊണ്ടും, എന്താണ്, പവിത്ര ജലം കൊണ്ടുമാണ് അത് ചെയ്യുന്നത്. അത് ഫസ്റ്റ് ചെയ്യുന്ന നമ്മള് ജീവാത്മാവിന് ആദ്യം ഈ ഭൗതിക ലോകത്തിൽ ആദ്യം ചെയ്യുന്നൊരു കർമ്മമാണ് ഈ പറഞ്ഞ ജാതകർമ്മം. ജാതകല്ല, ജാതകർമ്മം. നയനം അതും പറഞ്ഞു, അതിന്റെ കുറച്ചെടുത്തു. ഒരു പാരഗ്രാഫ്, 2 പാരഗ്രാഫ് എടുത്തു, അല്ലെ നമ്മള്. പിന്നെ നമ്മള് പഞ്ചരാത്രിക പദ്ധതി വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാഞ്ചരാത്രിക വിധി അനുസരിച്ച് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് അനുസരിച്ച് വേണം ശുദ്ധീകരണ പ്രക്രിയ ചെയ്യാൻ എന്നാ പറഞ്ഞത്. പഞ്ചരാത്രി ഇതനുസരിച്ച് ശുദ്ധീകരണ പ്രക്രിയ ചെയ്യണമെന്ന് പറഞ്ഞു. പാഞ്ചരാത്രിക വിധി അനുസരിച്ചാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. ശുദ്ധീകരണ പ്രക്രിയ ഇത് നാരദ പഞ്ചരാത്രത്തിൽ വരുന്നതാണ്. നാരദ മഹർഷിക്ക് മഹാദേവനല്ലോ ഭഗവാൻ വിഷ്ണു ഉപദേശിക്കുന്നതാണ് ഈ നാരദ പഞ്ചരാത്ര. അതിൽ നിന്നാണ് ഈ പഞ്ചരാത്രി വിധി നമ്മൾ എടുക്കുന്നത്, അവര് ഫോളോ ചെയ്യുന്നതാണത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്ത പാരഗ്രാഫിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം വായിച്ചില്ല, അല്ലെ? ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ശ്ലോകം 13. പാഞ്ചരാത്രി എന്ന് പറയുന്നത് ഷോഡശ സംസ്കാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മള് എന്താ പറയാ, നമ്മള് പാലിക്കേണ്ട ചെയ്യുന്ന 16 സംസ്കാരങ്ങൾ, അത് വേറെ. തസ്യ പ്രീതമനാ രാജ വിപ്രൈർ സൗമ്യ കൃപാതിഭിഃ ജാതകം കാരയാമാസ വാചയിത്വാ ച മംഗളം. ഹരേ കൃഷ്ണ. ജാതകം കാരയാമാസ വാചയിത്വാ ച മംഗളം. ജാതകം കാരയാമാസ അജായതാ മംഗളം. ഹരേ കൃഷ്ണ. ഋഷിശ്രേഷ്ഠനായ ശരദ്വാന്റെ പുത്രനും ഗൗതമ കുലജാതനുമായിരുന്നു കൃപാചാര്യർ. കൃപാചാര്യരുടെ ജനനം യാദൃശ്ചികമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഋഷിശ്രേഷ്ഠനായ ശരദ്വാൻ യാദൃശ്ചനായ ജനപതി എന്നു പേരുകേട്ട സ്വർഗ ലോക അപ്സരസിനെ കാണാനിടയാകുകയും അദ്ദേഹത്തിൽ നിന്നും ബീജം 2 ഭാഗമായി ബഹിർഗമിക്കുകയും ചെയ്തു. തൽക്ഷണം അതിലൊരു ഭാഗം ആൺകുട്ടിയായും മറ്റേത് പെൺകുട്ടിയായും ഇരട്ടകളായി ജന്മമെടുത്തു. പിൽക്കാലത്ത് ആൺകുട്ടി കൃപനെന്നും പെൺകുട്ടി കൃപി എന്നും അറിയപ്പെട്ടു. വനത്തിൽ മൃഗയാ വിനോദത്തിൽ ഏർപ്പെട്ടിരുന്ന മഹാരാജാവ് ശന്തനു ആ കുട്ടികളെ എടുത്തുകൊണ്ടുവരികയും യഥോചിതമായ പവിത്രീകരണ പ്രക്രിയകളിലൂടെ ബ്രഹ്മണീയ പദവിയിലേക്ക് വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു.
ഇപ്പൊ ഋഷിശ്രേഷ്ഠനായിട്ടുള്ള ശരദ്വാന്റെ പുത്രനും ഗൗതമ കുലജാതനുമായിരുന്നു ആര്? കൃപാചാര്യര്. കൃപാചാര്യരുടെ ജനനം യാദൃശ്ചികമായിട്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഋഷി ശ്രേഷ്ഠനായിട്ടുള്ള ശരദ്വാൻ യാദൃശ്ചികമായിട്ട് ജനപതി എന്ന് പേരുകെട്ട സ്വർഗലോക അപ്സരസിനെ കാണാനിടയായി. അദ്ദേഹത്തിൽ നിന്നും ബീജം 2 ഭാഗമായിട്ട് ബഹിർഗമിച്ചു. അതിലൊരു കുട്ടി ആൺകുട്ടിയായിട്ടും ഒന്ന് പെൺകുട്ടിയായിട്ടും ജന്മമെടുത്തു. അങ്ങനെ ആ കുട്ടി, ആൺകുട്ടി എന്നത് കൃപനെന്നും പെൺകുട്ടി കൃപി എന്നും അറിയപ്പെട്ടു. അപ്പൊ വനത്തില് മൃഗയാ വിനോദത്തിൽ ഏർപ്പെട്ടിരുന്ന മഹാരാജാവ് ശന്തനു മഹാരാജാവ് ആ കുട്ടികളെ എടുത്തുകൊണ്ടുവരികയും യഥോചിതമായിട്ട് പവിത്രീകരണ പ്രക്രിയകളിലൂടെ ബ്രാഹ്മണീയ പദവിയിലേക്ക് വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. അപ്പൊ അതാണ് കൃപാചാര്യൻ എന്ന് പറയുന്നത്. പിൽക്കാലത്ത് കൃപാചാര്യർ ദ്രോണാചാര്യരെ പോലൊരു മഹായോദ്ധാവായി തീരുകയും അദ്ദേഹത്തിന്റെ സഹോദരിയെ ദ്രോണർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. പിൽക്കാലത്ത് കുരുക്ഷേത്ര യുദ്ധത്തിൽ കൃപാചാര്യർ ദുര്യോധന പക്ഷത്ത് ചേർന്ന് പങ്കെടുക്കുകയും മഹാരാജാവ് പരീക്ഷത്തിന്റെ പിതാവായ അഭിമന്യുവിനെ വധിക്കാൻ സഹായിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ദ്രോണാചാര്യരെ പോലെ തന്നെ ശ്രേഷ്ഠനായ ഒരു ബ്രാഹ്മണനാകയാൽ പാണ്ഡവരുടെ കുടുംബം അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നു. ദുര്യോധനുമായുള്ള ചൂതുകളിൽ പരാജയപ്പെട്ട ശേഷം പാണ്ഡവർ വനവാസത്തിന് അയക്കപ്പെട്ടപ്പോൾ പാണ്ഡവർക്ക് മാർഗനിർദ്ദേശം നൽകാനായി ധൃതരാഷ്ട്രർ കൃപാചാര്യരുടെ ചുമതലയിൽ ഏൽപ്പിച്ചു. കുരുക്ഷേത്ര യുദ്ധാവസാന ശേഷം കൃപാചാര്യർ വീണ്ടും രാജ്യസദസ്സിലെ അംഗമായി തീർന്നു. മഹാരാജാവ് പരീക്ഷത്തിന്റെ ജനനവേളയിൽ ചടങ്ങുകൾ വിജയപ്രദമാക്കുവാൻ മംഗളകരമായ വേദമന്ത്രങ്ങൾ ഉരുവിടാൻ അദ്ദേഹം ക്ഷണിക്കപ്പെട്ട മഹാരാജാവ് യുധിഷ്ഠിരൻ ഹിമാലയത്തിലേക്കുള്ള തന്റെ മഹാപ്രസ്ഥാനത്തിനായി കൊട്ടാരം ഉപേക്ഷിക്കുമ്പോൾ പരീക്ഷിത്ത് മഹാരാജാവിനെ കൃപാചാര്യരുടെ പക്കൽ അദ്ദേഹത്തിന്റെ ശിഷ്യനായി ഏൽപ്പിച്ചു. ഇവിടെ പിൽക്കാലത്ത് കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്ത് ദുര്യോധന പക്ഷത്ത് ചേർന്ന് പങ്കെടുത്ത് മഹാരാജാവ് പരീക്ഷത്തിന്റെ പിതാവായിട്ടുള്ള അഭിമന്യുവിനെ വധിക്കാനായിട്ട് കൃപാചാര്യര് സഹായിച്ചു. മാത്രമല്ല ദ്രോണാചാര്യരെ പോലുള്ള ശ്രേഷ്ഠനായ ഒരു ബ്രാഹ്മണനായിരുന്നു. അതുകൊണ്ട് തന്നെ പാണ്ഡവരെന്ത് ചെയ്തിരുന്നു? അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നു. ദുര്യോധനുമായിട്ടുള്ള ചൂതുകളിൽ പരാജയപ്പെട്ടപ്പോൾ പാണ്ഡവര് വനവാസത്തിന് പോയപ്പോൾ പാണ്ഡവർക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകിയത് ആരായിരുന്നു? കൃപാചാര്യരായിരുന്നു. അദ്ദേഹം ആയിരുന്നു ചെയ്തത്. പിന്നെ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ അവസാന ശേഷം കൃപാചാര്യർ രാജ്യസദസ്സിലെ ഒരു അംഗമായി തീരുകയും പിന്നെ മഹാരാജാവ് പരീക്ഷിത്ത് ജനിച്ച സമയത്ത് ചടങ്ങുകൾ നേതൃത്വം വഹിക്കാനായിട്ട് വേദമന്ത്രങ്ങൾ ഇടാനായിട്ട് അദ്ദേഹം ക്ഷണിക്കപ്പെട്ടതാണ്. ആ സമയത്തും ആരുണ്ടായിരുന്നു? കൃപാചാര്യര് ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, യുധിഷ്ഠിരൻ ഹിമാലയത്തിലേക്കുള്ള തന്റെ മഹാപ്രസ്ഥാനത്തിനായി കൊട്ടാരം ഉപേക്ഷിക്കുന്ന സമയത്ത് പരീക്ഷിത്ത് മഹാരാജാവിന് കൃപാചാര്യരുടെ പക്കലാണ് അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തത്. കൃപാചാര്യർ പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചുമതല ഏറ്റെടുത്തുവെന്നതിനാൽ സംതൃപ്തിയോടെ യുധിഷ്ഠിരൻ കൊട്ടാരം ഉപേക്ഷിച്ചു. ശ്രേഷ്ഠരായ ഭരണാധിപന്മാരും രാജാക്കന്മാരും ചക്രവർത്തിമാരും സദാ കൃപാചാര്യരെ പോലുള്ള പണ്ഡിത ബ്രാഹ്മണരുടെ മാർഗനിർദ്ദേശത്തിന് കീഴിലായിരുന്നു വർത്തിച്ചിരുന്നത്. ആകയാൽ രാജ്യഭരണ ചുമതലകൾ നിർവഹിക്കുന്നതിൽ അവർക്ക് സമുചിതമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നു. ഇവിടെ കൃപാചാര്യരെ ഏൽപ്പിച്ചു കൊടുത്തിട്ടാണ് മഹാരാജാവ് യുധിഷ്ഠിരൻ ഇതിൽ പോയത്, കൊട്ടാരം ഉപേക്ഷിച്ച് പോയത്, പരീക്ഷത്തിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ട്. അങ്ങനെ ശ്രേഷ്ഠരായിട്ട്, പിന്നെ മാത്രമല്ല ശ്രേഷ്ഠരായിട്ടുള്ള ഭരണാധിപന്മാരും രാജാക്കന്മാരും ചക്രവർത്തിമാരും എല്ലാം ഈ കൃപാചാര്യരെ പോലുള്ള പണ്ഡിത ബ്രാഹ്മണരുടെ മാർഗനിർദ്ദേശത്തിലാണ് ഓരോ കാര്യങ്ങളും ചെയ്തു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യഭരണ ചുമതലകൾ നിർവഹിക്കുന്നതിൽ അവർക്ക് ഉചിതമായ രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് എല്ലാവർക്കും കഴിഞ്ഞിരുന്നു. ശ്ലോകം 14. ഹിരണ്യാം ഗാമഹീം ഗ്രാമാൻ ഹസ്ത്യശ്വാൻ നൃപതിർവരാൻ പ്രദാസ്വന്നം ച വിപ്രേഭ്യോ പ്രജാതീർത്ഥേ സ തീർത്ഥവേദ്. ഹിരണ്യാം ഗാമഹീം ഗ്രാമാൻ ഹസ്ത്യശ്വാനൃപതിർവരാൻ പ്രദാസ്വന്നം ച വിപ്രേഭ്യോ പ്രജാതീർത്ഥേ സ തീർത്ഥവേദ്. ഹരേ കൃഷ്ണ. ഗ്രാമാൻ
ഗ്രാമാൻ കൃപാചാര്യര് മരിക്കുന്നില്ല. കൃപാചാര്യര് എന്താണ് ചിരഞ്ജീവികളിൽ ഒരാളായിട്ടാണ് കൃപാചാര്യര്. ഹിരണ്യം സ്വർണം, ഗാം ഗോക്കൾ, മഹീം ഭൂമി, ഗ്രാമാൻ ഗ്രാമങ്ങൾ, ഹസ്തി ആനകൾ, അശ്വാൻ കുതിരകൾ, നൃപതി രാജാവ്, വരാൻ പാരിതോഷികങ്ങൾ, പ്രതാപ് ദാനമായി നൽകി, സുഅന്നം നല്ല ഭക്ഷ്യധാന്യങ്ങൾ, വിപ്രേഭ്യ ബ്രാഹ്മണർക്ക്, പ്രജാ തീർത്ഥെ പുത്രന്റെ ജന്മത്തിൽ ദാനം നൽകുന്ന വേളയിൽ, അദ്ദേഹം, തീർത്ഥവിത് എങ്ങനെ എപ്പോൾ എവിടെ ദാനം നൽകണമെന്ന് അറിയാവുന്ന ഒരുവൻ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: എങ്ങനെ എവിടെ എപ്പോൾ ദാനം നൽകണമെന്നറിയാവുന്ന രാജാവ് പുത്രൻ ജനിച്ചപ്പോൾ സ്വർണവും ഭൂപ്രദേശങ്ങളും ഗ്രാമങ്ങളും ആനകളും കുതിരകളും നല്ല ഭക്ഷ്യധാന്യങ്ങളും ഒക്കെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. അപ്പോ വിവർത്തനത്തിൽ എന്താ പറഞ്ഞത്? എങ്ങനെ എപ്പോ എവിടെ ദാനം ചെയ്യണം എന്നുള്ളത് അറിയാവുന്ന രാജാവ് യുധിഷ്ഠിര മഹാരാജാവ് പുത്രൻ ജനിച്ചപ്പോൾ, പരീക്ഷിത്ത് മഹാരാജാവ് ജനിച്ചപ്പോ സ്വർണം, ഭൂപ്രദേശങ്ങള്, ഗ്രാമങ്ങള്, ആന, കുതിര പിന്നെ നല്ല ഭക്ഷ്യധാന്യങ്ങൾ ഇതൊക്കെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗൃഹസ്ഥാശ്രമികളിൽ നിന്നും ദാനം സ്വീകരിക്കാൻ അധികാരപ്പെട്ടവർ ബ്രാഹ്മണരും സന്യാസിമാരും മാത്രമാണ്. മാനവരാശിയുടെ സർവപ്രധാനമായ ആവശ്യകതയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ഗുണവാരത്തിലുള്ള സേവനം നൽകുന്നത് ബ്രാഹ്മണരാകുന്നു. അപ്പൊ ഈ ഗൃഹസ്ഥാശ്രമികളുടെ അവരുടെ ഒരു ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ അവരിൽ നിന്ന് ദാനം സ്വീകരിക്കാനായിട്ട് അധികാരപ്പെട്ടവരാണ് ആര്? ബ്രാഹ്മണരും സന്യാസിമാരും. അപ്പൊ മാനവരാശിയുടെ സർവപ്രധാനമായിട്ടുള്ള ആവശ്യകതയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച നിലവാരത്തിലുള്ള സേവനം നൽകുന്നതാണ് ആര്? ബ്രാഹ്മണരെന്ന് പറയുന്നത്. ഏറ്റവും മികച്ചമായിട്ടുള്ള സേവനം ചെയ്യുന്നവരാണ് ബ്രാഹ്മണര്. അപ്പോൾ ഗൃഹസ്ഥാശ്രമികളുടെ ഒരു ധർമ്മമാണ് എന്ത്? ഇവരെ നിലനിർത്താനായിട്ട് ഇവർക്ക് ദാനം കൊടുക്കുക എന്നുള്ളത് ഗൃഹസ്ഥാശ്രമികള് ചെയ്യേണ്ട അവരുടെ ഒരു കടമയാണ്. തന്നിമിത്തം എല്ലാവിധ വ്യത്യസ്ത സംസ്കാരങ്ങളുടെ അവസരങ്ങളിലും വിശേഷിച്ചും ജനനം, വിവാഹം, മരണം എന്നീ വേളകളിൽ ബ്രാഹ്മണർക്ക് ധനം ദാനം ചെയ്യപ്പെടുന്നു. സ്വർണം, ഭൂമി, ഗ്രാമങ്ങൾ, അശ്വങ്ങൾ, ഗജവീരന്മാർ, ഭക്ഷ്യധാന്യങ്ങൾ, ഒപ്പം മുഴുവൻ ആഹാര സാധനങ്ങളുടെയും പാചകത്തിന് ആവശ്യമായ എല്ലാ വസ്തുക്കളും എന്നിങ്ങനെ ഗണ്യമായ രീതിയിൽ ദാനം നൽകപ്പെട്ടിരുന്നു. ആകയാൽ ബ്രാഹ്മണർ അക്ഷരാർത്ഥത്തിൽ ദരിദ്രരായിരുന്നില്ല. പ്രത്യുത സ്വർണവും ഭൂപ്രദേശങ്ങളും ഗ്രാമങ്ങളും കുതിരകളും ആനകളും മതിയാവോളം ധാന്യങ്ങളും ഉണ്ടായിരുന്നതിനാൽ അവർക്ക് തങ്ങൾക്ക് വേണ്ടി സമ്പാദിക്കേണ്ടതായി യാതൊന്നും തന്നെ ഇല്ലായിരുന്നു. അവർ സമസ്ത സമൂഹത്തിന്റെയും ക്ഷേമത്തിനായി സ്വയം സമർപ്പിക്കുക മാത്രം ചെയ്തിരുന്നു. അപ്പോ പണ്ട് കാലത്ത് കറക്റ്റായിട്ട് ചെയ്തു പോയിരുന്ന കാര്യങ്ങളായിരുന്നു ഇതൊക്കെ അല്ലെ. അതായത് ഗൃഹസ്ഥാശ്രമികള് ബ്രാഹ്മണർക്കും അതുപോലെ തന്നെ സന്യാസിമാർക്കും അവർക്ക് ദാനം ചെയ്തുകൊണ്ടിരുന്നവരായിരുന്നു ഗൃഹസ്ഥാശ്രമികൾ. അപ്പോൾ പ്രത്യേകിച്ചും മംഗളകരമായിട്ടുള്ള സമയങ്ങളിലും അതുപോലെ തന്നെ ജനനം, വിവാഹം, മരണം ഈ പറഞ്ഞ സമയത്തൊക്കെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യപ്പെട്ടിരുന്നു. ധനം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വരുന്നുണ്ട്? ധനം, സ്വർണം വരാം, ഭൂമി, ഗ്രാമങ്ങള്, അശ്വങ്ങള്, ഗജവീരന്മാര്, ഭക്ഷ്യധാന്യങ്ങള്, ഒപ്പം മുഴുവൻ ആഹാര സാധനങ്ങളുടെയും പാചകത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും ഗണ്യമായ രീതിയിൽ ദാനം ചെയ്ത് നൽകപ്പെട്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്രാഹ്മണര് ഒരിക്കലും എങ്ങനെയായിരുന്നില്ല? ദരിദ്രരായിരുന്നില്ല. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് വേറൊന്നും സമ്പാദിക്കേണ്ടതിന്റെ ആവശ്യമില്ല എന്ന് മാത്രമല്ല, അവരപ്പൊ എന്ത് ചെയ്തുകൊണ്ടിരുന്നു? സമൂഹത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് അവരെ തന്നെ സമർപ്പിച്ച് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പോഴും എനിക്ക് തോന്നുന്നു നോർത്തിലൊക്കെ ഈ സംഭവം നടക്കുന്നുണ്ട് അല്ലെ. നമ്മൾ ഇപ്പൊ എന്താണ് ഒരു മംഗളകരമായിട്ടുള്ള അവസരങ്ങളിൽ ദാനം കൊടുക്കുന്ന ഒരു സിസ്റ്റം അവിടെയൊക്കെ ഉണ്ട്. ഹരേ കൃഷ്ണ. തീർത്ഥവിത്ത് എന്ന പദം സാരസ്ഗർഭമാണ്. കാരണം എവിടെ എപ്പോൾ ദാനം നൽകപ്പെടണമെന്ന് രാജാവിന് നല്ലവണ്ണം അറിയാമായിരുന്നു. അപ്പൊ തീർത്ഥവിത്ത് എന്ന പദം ഇവിടെ പറഞ്ഞതാണ് എവിടെ എപ്പോൾ ദാനം നൽകണം എന്ന് അറിയുന്ന രാജാവിന് നല്ലവണ്ണം അറിയായിരുന്നു. അപ്പൊ അവരെയാണ് എന്ന് പറഞ്ഞ തീർത്ഥവിത്ത് എന്ന് പറയുന്നത്. ദാനം ഒരിക്കലും നിഷ്ഫലമായതോ അന്ധമോ അല്ല. ശാസ്ത്രങ്ങളിൽ ആത്മീയ പ്രബുദ്ധതയുടെ ബലത്താൽ ദാനം സ്വീകരിക്കുവാൻ അർഹരായ വ്യക്തികൾക്ക് മാത്രമേ ദാനം നൽകിയിരുന്നുള്ളൂ. ആധികാരികമല്ലാത്ത ചില വ്യക്തികളുടെ പരമപുരുഷനെ കുറിച്ചുള്ള മിഥ്യാധാരണയായ ദരിദ്രനാരായണൻ എന്ന് വിളിക്കപ്പെടുന്നവൻ ദാനത്തിന് അർഹരായി ശാസ്ത്രങ്ങളിലെങ്ങും ഒരിക്കലും കണ്ടെത്താനാകില്ല. കുതിരകൾ, ആനകൾ, ഭൂമി, ഗ്രാമങ്ങൾ എന്നീ പ്രകാരത്തിൽ അത്യുദാരമായ ദാനം സ്വീകരിക്കുവാൻ അത്യന്തം കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവന് കഴിയുകയുമില്ല. അപ്പൊ ഇവിടെ ഒരു എവിടെ എപ്പോ ആർക്ക് ദാനം നൽകണമെന്ന് അറിയുന്ന രാജാവ്, അത് അവരെയാണ് നമ്മൾ എന്ത് പറയുന്നത് തീർത്ഥവിത്ത് എന്ന് പറയുന്നത്. ദാനം ഒരിക്കലും എന്തല്ല നിഷ്ഫലമായിട്ടുള്ളതോ അന്ധമായിട്ടുള്ളതല്ല. ശാസ്ത്രങ്ങളിൽ ആത്മീയമായ പ്രബുദ്ധതയുടെ ബലത്താൽ ദാനം സ്വീകരിക്കുവാൻ അർഹരായ വ്യക്തികൾക്ക് മാത്രമേ ദാനം നൽകിയിരുന്നുള്ളൂ. അപ്പൊ നമുക്ക് ആത്മീയമായ പുരോഗതി ഉണ്ടാകാൻ നമ്മൾ എന്ത് ചെയ്യുന്നു? ദാനം കൊടുക്കുന്നു. അത് കൊടുക്കുന്നത് എങ്ങനെയാണ്? അതിന് അർഹമായിട്ടുള്ള വ്യക്തികൾക്കാണ് നമ്മൾ ആ ദാനം നൽകിയിരുന്നത്. ആധികാരികമല്ലാത്ത ചില വ്യക്തികളുടെ പരമപുരുഷനെ കുറിച്ചുള്ള മിഥ്യാധാരണയായിട്ടുള്ള ദരിദ്ര നാരായണൻ എന്ന് വിളിക്കപ്പെടുന്നവർ ദാനത്തിനർഹരായി ശാസ്ത്രങ്ങളിലെങ്ങും ഒരിക്കലും കണ്ടെത്താനാകില്ല. അപ്പോൾ ആധികാരികമല്ലാത്ത ചില വ്യക്തികൾ പരമപുരുഷനെ കുറിച്ച് ഭഗവാനെ കുറിച്ചുള്ള മിഥ്യാധാരണയായിട്ടുള്ളവർ, അതായത് ദരിദ്ര നാരായണൻ എന്ന് വിളിക്കപ്പെടുന്നവർ, അങ്ങനെയുള്ളവർ, അതായത് ഭഗവാനെ മനസ്സിലാക്കാത്തവർ, തത്വത്തില് ഭഗവാനെ കുറിച്ച് അറിയാത്തവർ, അത്തരത്തിലുള്ള ഭഗവാനെ അംഗീകരിക്കാത്തവർക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? അവരൊന്നും ദാനത്തിന് അർഹരായിട്ട് ശാസ്ത്രങ്ങളിൽ ഒരിക്കലും പറയുന്നില്ല. കുതിരകൾ, ആനകൾ, ഭൂമി, ഗ്രാമങ്ങൾ എന്നീ പ്രകാരത്തിൽ അത്യുദാരമായ ദാനം സ്വീകരിക്കുവാൻ അത്യന്തം കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവന് കഴിയുകയില്ല. നിർണയം എന്തെന്നാൽ ധീഷണാശാലികൾ അഥവാ ബ്രാഹ്മണർ, പ്രത്യേകിച്ചും ഭഗവത് സേവനത്തിൽ നിരതരായവർ, ശാരീരിക ആവശ്യങ്ങൾക്കായുള്ള യാതൊരു ഉത്കണ്ഠയും ഇട നൽകാതെ യഥോചിതമായി പരിപാലിക്കപ്പെട്ടിരുന്നു. രാജാവും മറ്റ് ഗൃഹസ്ഥരും സന്തുഷ്ടിയോടെ അവരുടെ സുഖസൗകര്യങ്ങൾ നോക്കി നടത്തിയിരുന്നു. മാതാവിനോട് പൊക്കിൾ കൊടിയാൽ യോജിക്കപ്പെട്ടിരിക്കുന്നത് വരെ മാതാവിന്റെ ശരീരവുമായി ഒന്നായി തന്നെ ശിശു കരുതപ്പെടുന്നു. എന്നാൽ പൊക്കിൾ കൊടി മുറിച്ച് ശിശുവിനെ മാതാവിൽ നിന്നും വേർപ്പെടുത്തിയ ഉടൻ ശുദ്ധീകരണ പ്രക്രിയയായിട്ടുള്ള ജാതകർമ്മം അനുഷ്ഠിക്കപ്പെടണമെന്നും ശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? ദാനം കൊടുക്കുന്നതിനെ കുറിച്ച് പറയണല്ലേ. ശാസ്ത്രങ്ങളിൽ ഒന്നും കണ്ടെത്താൻ സാധിക്കും. കുതിരകൾ, ആനകൾ, ഭൂമി, ഗ്രാമങ്ങൾ എന്നീ പ്രകാരത്തിലും അത്യുദാരമായ ദാനം സ്വീകരിക്കുവാൻ അത്യന്തം കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവന് കഴിയുകയില്ല. അപ്പൊ ഈ പറഞ്ഞ രീതിയിൽ കുതിരകള്, ആനകള്, ഭൂമി, ഗ്രാമങ്ങൾ ഈ പ്രകാരത്തിൽ ഉദാരമായ രീതിയിൽ ദാനം സ്വീകരിക്കുവാൻ എങ്ങനെയുള്ളവർക്ക് കഴിയുന്നില്ല? അത്യന്തം കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവന് കഴിയുകയില്ല. നിർണയം എന്താ പറയുന്നത് അവിടെ? തീക്ഷണാശാലികൾ അഥവാ ബ്രാഹ്മണർ, പ്രത്യേകിച്ചും ഭഗവാന്റെ സേവനത്തിൽ നിരതരായവർക്കാണ് എന്ത് നൽകേണ്ടത്? ദാനം നൽകേണ്ടത്. ശാരീരിക ആവശ്യങ്ങൾക്കായുള്ള യാതൊരു ഉത്കണ്ഠയ്ക്കും ഇട നൽകാതെ യഥോചിതമായി പരിപാലിക്കപ്പെട്ടിരുന്നു. അപ്പൊ അത് നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയല്ല, അങ്ങനെയുള്ളവർക്കല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്? ദാനം കൊടുക്കുന്നത്. അതിനൊന്നും ഇട നൽകാതെ യഥോചിതമായിട്ട് അത് പരിപാലിക്കപ്പെട്ടു പോന്നിരുന്നതാണ്. ദാനം കൊടുക്കുന്നത് എങ്ങനെയുള്ളവർക്കാണ്? ബ്രാഹ്മണന്മാർക്ക്, അത് ഭഗവത് സേവനം ചെയ്തുകൊണ്ട് പോകുന്നവർക്ക്, അതായത് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവർക്ക്, സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഇവരെന്താ ചെയ്യുന്നത്? ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പകർന്നു കൊടുക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്കാണ് ദാനം നൽകപ്പെട്ടിരുന്നത്. രാജാവും മറ്റ് ഗൃഹസ്ഥരും സന്തുഷ്ടിയോടെ അവരുടെ സുഖ സൗകര്യങ്ങൾ നോക്കി നടത്തിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രാജാവായാലും മറ്റ് ഗൃഹസ്ഥന്മാരായാലും സന്തോഷത്തോടെയാണ് ഇവരുടെ ഈ ബ്രാഹ്മണന്മാരുടെ അല്ലെങ്കിൽ സന്യാസിമാരുടെ സുഖ സൗകര്യങ്ങളെല്ലാം നോക്കി നടത്തിയിരുന്നത്. മാതാവിനോട് പൊക്കിൾ കൊടിയാൽ യോജിക്കപ്പെട്ടിരിക്കുന്നത് വരെ മാതാവിന്റെ ശരീരവുമായി ഒന്നായി തന്നെ ശിശു കരുതപ്പെടുന്നു. അപ്പോൾ ഒരു ശിശു ജന്മമെടുക്കുമ്പോൾ അല്ലെ പൊക്കിൾ കൊടിയായിട്ടാണ് ബന്ധം വരുന്നത് മാതാവുമായിട്ട്. അപ്പൊ അതുവരെ ഒരേ ശരീരമായിട്ട് കരുതപ്പെടും. എപ്പോഴാണ് പൊക്കിൾ കൊടി ശിശുവിനെ മാതാവിൽ നിന്നും വേർപ്പെടുത്തുന്നത്? അപ്പോൾ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ആ ശുദ്ധീകരണ പ്രക്രിയ നടത്തുന്നു. അതാണ് ജാതകർമ്മം എന്ന് പറയുന്നത്. അനുഷ്ഠിക്കപ്പെടണമെന്നും ശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുക. അപ്പൊ അത് ചെയ്യേണ്ടതായിട്ടുള്ളൊരു പ്രക്രിയയാണ് ജാതകർമ്മം. ഫസ്റ്റ് ചെയ്യുന്നത് അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് അല്ലെ.
ഭരണനിർവാഹകരായ ദേവന്മാരും കുടുംബത്തിലെ പൂർവ്വ പിതാമഹന്മാരും നവജാത ശിശുവിനെ കാണാൻ എത്തിച്ചേരുന്നു. അത്തരം ഒരു അവസരം സമൂഹത്തിന്റെ ആത്മീയ പുരോഗതിക്കായി അർഹരായ വ്യക്തികൾക്ക് ഫലവത്തായ രീതിയിൽ ധനം ദാനം ചെയ്യുവാൻ ഉചിതമായ സമയമായി വിശേഷിച്ചും അംഗീകരിക്കപ്പെടുന്നു. അപ്പോൾ ഇവിടെ ഭരണനിർവാഹകരായിട്ടുള്ള ദേവന്മാര് കുടുംബത്തിലെ അല്ലെങ്കിൽ പൂർവ്വ പിതാമഹന്മാര് നവജാത ശിശുവിനെ കാണാനായിട്ട് വരും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് വരുന്ന സമയത്ത് അത്തരത്തില് ആത്മീയ പുരോഗതിക്കായിട്ട് അർഹരായ വ്യക്തികൾക്ക് ഫലവത്തായ രീതിയിൽ ദാനം ചെയ്യാനായിട്ട് ഉചിതമായിട്ടൊരു സമയമായിട്ടാണ് അത് കണക്കാക്കപ്പെടുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 15. തമോചൂർബ്രഹ്മണാസ്തുഷ്ട രാജാനാം പ്രശ്രയാന്വിതം ഏഷാ ഹ്യസ്മിൻ പ്രജാതന്തൗ പുരൂണാം പൗരവർഷഭ. തമോചൂർബ്രഹ്മണാസ്തുഷ്ട രാജാനാം പ്രശ്രയാന്വിതം ഏഷാ ഹ്യസ്മിൻ പ്രജാതന്തൗ പുരൂണാം പൗരവർഷഭ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. തം അദ്ദേഹത്തിനോട് ഊജു സംബോധന ചെയ്തു. ബ്രാഹ്മണ പണ്ഡിത ബ്രാഹ്മണർ തുഷ്ട അത്യധികം സംതൃപ്തരായി. രാജാനാം രാജാവിനോട് പ്രശ്രയ അന്വിതം അത്യന്തം ആദരപൂർണൻ. ഏഷ ഈ ഹി നിശ്ചയമായും അസ്മിൻ ശൃംഖലയിൽ പ്രജാതന്തോ അവരോഹണ ശ്രേണിയിൽ പുരൂണ പുരുക്കളുടെ പൗരവ ഋഷഭ പുരുക്കളിൽ പ്രമുഖൻ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. രാജാവിന്റെ ദാനങ്ങളിൽ അതീവ തൃപ്തരായ പണ്ഡിത ബ്രാഹ്മണർ പൂരുക്കളിൽ പ്രമുഖനെന്ന് അദ്ദേഹത്തെ സംബോധന ചെയ്യുകയും അദ്ദേഹത്തിന്റെ സന്തതി തീർച്ചയായും പൂരുക്കളുടെ വംശാവലിയാണെന്ന് അറിയിക്കുകയും ചെയ്തു. അപ്പോ മഹാരാജാവ് യുധിഷ്ഠിര മഹാരാജാവ് ദാനം കൊടുത്തപ്പോ ആ ദാനത്തില് വളരെയധികം സംതൃപ്തി ഉണ്ടായി വന്ന് പണ്ഡിത ബ്രാഹ്മണന്മാര് അദ്ദേഹത്തെ എങ്ങനെയാ സംബോധന ചെയ്ത്? പൂരുക്കളിൽ പ്രമുഖനാണെന്ന് അദ്ദേഹത്തെ സംബോധന ചെയ്തു. മാത്രമല്ല ഈ സന്തതി പരീക്ഷിത് മഹാരാജാവ് അവരുടെ വംശാവലിയിലാണെന്നും അവര് അറിയിക്കുകയും ചെയ്തു. ശ്ലോകം 16. ദൈവേന പ്രതിഘാതേന ശുക്ലേ സംസ്ഥാമുപേയുഷി രാതോവോനുഗ്രഹാർത്ഥായ വിഷ്ണുനാ പ്രഭവിഷ്ണുനാ. ദൈവേന പ്രതിഘാതേന ശുക്ലേ സംസ്ഥാമുപേയുഷി രാതോവോനുഗ്രഹാർത്ഥായ വിഷ്ണുനാ പ്രഭവിഷ്ണുനാ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദൈവേന അതിമാനുഷിക ശക്തിയാൽ അപ്രതിഘാതേന അപ്രതിരോധ്യമായതിനാൽ ശുക്ലേ പരിശുദ്ധമായവന് സംസ്ഥാം നാശം ഉപേയുഷി നടപ്പിൽ വരുത്തിയ ശേഷം രാധ വീണ്ടെടുത്തു. താങ്കൾക്കായി അനുഗ്രഹ അർത്ഥായ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി വിഷ്ണുന സർവവ്യാപിയായ വിഷ്ണു ഭഗവാനാൽ പ്രഭവിഷ്ണുന സർവശക്തനായ വിഷ്ണു ഭഗവാനാൽ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം ബ്രാഹ്മണർ പറഞ്ഞു, സർവശക്തനും സർവവ്യാപിയുമായ പരമദിവ്യോത്തമ പുരുഷൻ വിഷ്ണു ഭഗവാൻ അങ്ങയെ അനുഗ്രഹിക്കുവാനായി ഈ പരിശുദ്ധനായ സന്തതിയെ വീണ്ടെടുത്തിരിക്കുന്നു. അലംഘ്യവും അമാനുഷികവുമായ ആയുധത്താൽ
നശിപ്പിക്കപ്പെടാൻ പോകുന്ന സമയത്താണ് ഇദ്ദേഹം സംരക്ഷിക്കപ്പെട്ടത്. ഇവിടെ ബ്രാഹ്മണര് പറയാണ്, സർവശക്തനും സർവവ്യാപിയുമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ വിഷ്ണു കൃഷ്ണൻ അങ്ങയെ അനുഗ്രഹിക്കാനായിട്ട് എന്ത് ചെയ്തു? അങ്ങയുടെ പരമ്പരയിലെ വംശ പരമ്പരയിലെ പരിശുദ്ധനായിട്ടുള്ള സന്തതിയെ വീണ്ടെടുത്തിരിക്കുന്നു. അലംഘ്യമായിട്ടും അമാനുഷികമായിട്ടുള്ള ആയുധം വജ്രായുധത്തിനാൽ നശിപ്പിക്കപ്പെടാൻ പോകുന്ന സമയത്താണ് പരീക്ഷിത്ത് മഹാരാജാവ് സംരക്ഷിക്കപ്പെട്ടത്, ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടതെന്ന് ഇവര് പറയാണ് ഇവിടെ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് സർവശക്തനും സർവവ്യാപിയുമായ വിഷ്ണുവിനാൽ ഭഗവാൻ ശ്രീകൃഷ്ണനാൽ ശിശുവായ പരീക്ഷിത്ത് സംരക്ഷിക്കപ്പെട്ടതിന് 2 കാരണങ്ങളുണ്ട്. അപ്പൊ ഭഗവാനാൽ പരീക്ഷിത്ത് സംരക്ഷിക്കപ്പെടാനുള്ള 2 കാരണങ്ങൾ പറയുന്നത്, പ്രധാന കാരണം മാതൃഗർഭത്തിലെ ശിശു ഭഗവത് ഭക്തനാകയാലാണ്, കളങ്കമറ്റവനാണ് എന്നതായിരുന്നു. ഒന്നാമത്തെ കാരണം മാതൃഗർഭത്തിലെ ശിശു ശുദ്ധ ഭഗവത് ഭക്തനാകയാൽ കളങ്കമറ്റവനായിരുന്നു എന്നതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം ധർമ്മരാജാവായ യുധിഷ്ഠിരന്റെ ധർമ്മിഷ്ഠനായ പൂർവ്വ പിതാമഹൻ പുരുവിന്റെ വംശത്തിലെ അവശേഷിച്ച ഏക പുരുഷ സന്തതിയായിരുന്നു ഈ ശിശു. അപ്പോ 2 കാരണങ്ങളാണ് പരീക്ഷിത്ത് മഹാരാജാവിനെ ഭഗവാൻ രക്ഷപ്പെടുത്താനായിട്ട് പറയുന്നത്. ഒന്നാമത്തെ കാരണം പറഞ്ഞെന്താണ്? മാതൃഗർഭത്തില് ശിശു ശുദ്ധ ഭഗവാന്റെ ഭക്തനായതാണ് ഒന്നാമത്തെ കാരണം പറഞ്ഞത്. രണ്ടാമത്തെ കാരണം പറഞ്ഞത് ധർമ്മരാജാവായിട്ടുള്ള യുധിഷ്ഠിരന്റെ ധർമ്മിഷ്ഠനായ പൂർവ്വപിതാമഹനായിട്ടുള്ള പുരുവിന്റെ വംശത്തിലെ ആകെ പാണ്ഡവരുടെ ആകെ അവശേഷിക്കുന്ന പുരുഷ സന്തതിയായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവ്. ആ 2 കാരണങ്ങൾ കൊണ്ടാണ് ഭഗവാൻ ഇവിടെ ആരെ രക്ഷപ്പെടുത്തിയത്? പരീക്ഷിത്ത് മഹാരാജാവിനെ രക്ഷപ്പെടുത്തിയത്. സമാധാനപരവും സമൃദ്ധവുമായ ജീവിതത്തിന്റെ ഗർഭത്തിലിരിക്കുമ്പോൾ എങ്ങനെ ശുദ്ധഭക്തനാണെന്ന് പറയാനുള്ള കാരണം? ഹരേഷ്ണ പ്രഭുജി പിന്നെ പറഞ്ഞാൽ മതിയോ? മതി. സമാധാനപരവും സമൃദ്ധവുമായ ജീവിതത്തിന്റെ യഥാർത്ഥ ഉന്നമനത്തിന് തന്റെ പ്രതിനിധികളുമായി ഭുവനം ഭരിക്കുവാൻ ധർമ്മശീലരായ രാജാക്കന്മാരുടെ ശ്രേണി തുടരുവാൻ ഭഗവാൻ ആഗ്രഹിച്ചു. അപ്പൊ സമാധാനപരമായിട്ടും സമൃദ്ധവുമായിട്ടുള്ള ജീവിതത്തിന്റെ യഥാർത്ഥ ഉന്നമനത്തിന് തന്റെ പ്രതിനിധികളായിട്ട് ഭുവനം ഭരിക്കുവാനായിട്ട് ധർമ്മശീലരായിട്ടുള്ള രാജാക്കന്മാരുടെ ശ്രേണി തുടരാനായിട്ട് ഭഗവാൻ ആഗ്രഹിച്ചു. അപ്പൊ കുരുക്ഷേത്ര യുദ്ധത്തിൽ മഹാരാജാവ് യുധിഷ്ഠിരന്റെ അടുത്ത തലമുറ വരെയുള്ള എല്ലാവരും സംഹരിക്കപ്പെട്ടു. മാത്രവുമല്ല ആ മഹാരാജ വംശത്തിൽ മറ്റൊരു സന്തോൽപാദനം ചെയ്യാൻ കഴിയുന്ന ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അഭിമന്യു പുത്രനായ മഹാരാജാവ് പരീക്ഷിത്ത് മാത്രമായിരുന്നു കുടുംബത്തിൽ അവശേഷിച്ചിരുന്ന ഏക അനന്തരാവകാശി. അലംഘ്യവും അമാനുഷികവുമായ അശ്വത്ഥമാവിന്റെ ബ്രഹ്മാസ്ത്രത്താൽ അദ്ദേഹം ഉന്മൂലനം ചെയ്യപ്പെടുന്ന ഭീഷണിയിലായിരുന്നു. കൃഷ്ണ ഭഗവാൻ ഇവിടെ വിഷ്ണുവായി വിശേഷിപ്പിച്ചിരിക്കുന്നതും പ്രാധാന്യം അർഹിക്കുന്നു. മൂല ദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ വിഷ്ണു എന്ന സ്ഥാനത്തിൽ സംരക്ഷണ കർമ്മവും സംഹാര കർമ്മവും നിർവഹിക്കുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? കുരുവംശത്തിലെ ആകെ അവശേഷിക്കുന്ന പുരുഷ സന്തതിയായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവ്. സമാധാനപരവും സമൃദ്ധവുമായിട്ടുള്ള ജീവിതത്തിന്റെ യഥാർത്ഥ ഉന്നമനത്തിന് തന്റെ പ്രതിനിധികളായി ഭുവനം ഭരിക്കുവാൻ ധർമ്മശീലരായ രാജാക്കന്മാരുടെ ശ്രേണി തുടരാനായിട്ട് ഭഗവാൻ ആഗ്രഹിച്ചു. ഭഗവാൻ എന്താണ് ആഗ്രഹിച്ചത്? സമാധാനപരമായിട്ട് സമൃദ്ധമായിട്ട് ജീവിതത്തിന്റെ യഥാർത്ഥ ഉന്നമനത്തിന് വേണ്ടിയിട്ട്. അപ്പൊ രാജാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ പ്രതിനിധികളായിട്ടുള്ള ആ ഭുവനം ഭരിക്കാനായിട്ട്, ഈ ഭൂമി ഭരിക്കാനായിട്ട് ധർമ്മശീലരായിട്ടുള്ള രാജാക്കന്മാരുടെ ഒരു ശ്രേണി തന്നെ തുടർന്നു കൊണ്ട് പോകണമെന്നാണ് ഭഗവാൻ ആഗ്രഹിച്ചത്. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭരണത്തിന് ശേഷം വീണ്ടും ധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു രാജാവ് തന്നെ വരണമെന്നും സമാധാനപരമായിട്ടും സമൃദ്ധിയായിട്ടും ആ ജീവിതത്തിലെ എല്ലാവരെയും ആ സാക്ഷാത്കാരത്തിലേക്ക് ഉയർത്തുന്ന ഒരു വ്യക്തിയായിരിക്കണം രാജ്യം ഭരിക്കേണ്ടത്, ഭൂമി ഭരിക്കേണ്ടതെന്നും ഭഗവാൻ ആഗ്രഹിച്ചു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഭഗവാൻ എന്ത് ചെയ്തത്? പരീക്ഷത്തിനെ രക്ഷിച്ചത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ മഹാരാജാവ് യുധിഷ്ഠിരന്റെ അടുത്ത തലമുറ വരെയുള്ള എല്ലാവരും സംഹരിക്കപ്പെട്ടു. അപ്പൊ യുദ്ധത്തിൽ എന്താ സംഭവിച്ചത്? 2 കൂട്ടർക്കും നഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ മഹാരാജാവ് യുധിഷ്ഠിരന്റെ അടുത്ത തലമുറ വരെയുള്ള എല്ലാവരും സംഹരിക്കപ്പെട്ടു. മാത്രമല്ല മഹാരാജ വംശത്തിൽ മറ്റൊരു സന്തോൽപാദനം ചെയ്യാൻ കഴിയുന്ന ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ മാത്രമല്ല അവിടെ വേറൊരു സന്താനത്തെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന ഒരാളും അവിടെ
ഉണ്ടായിരുന്നില്ല. അഭിമന്യുവിന്റെ പുത്രനായ മഹാരാജാവ് പരീക്ഷിത്ത് മാത്രമായിരുന്നു കുടുംബത്തിൽ അവശേഷിച്ചിരുന്ന ഏക അനന്തരാവകാശി. അപ്പൊ അതുകൊണ്ട് അഭിമന്യുവിന്റെ മകനായിട്ടുള്ള പരീക്ഷിത്ത് മാത്രമായിരുന്നു ആ കുടുംബത്തിൽ അവശേഷിക്കുന്ന ഏക അനന്തരാവകാശി. അലംഘ്യവും അമാനുഷികവുമായ അശ്വത്ഥമാവിന്റെ ബ്രഹ്മാസ്ത്രത്താൽ അദ്ദേഹം ഉന്മൂലനം ചെയ്യപ്പെടുന്ന ഭീഷണിയിലായിരുന്നു. അപ്പോൾ അലംഘ്യമായിട്ടുള്ളതും അമാനുഷികമായിട്ടുള്ളത് എന്താണ് ബ്രഹ്മാസ്ത്രത്തിന്റെ പ്രത്യേകത? അത് തൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അത് ആ ലക്ഷ്യം നേടിയെടുക്കുന്നതാണ് ആ ബ്രഹ്മാസ്ത്രം. അപ്പൊ ആ ബ്രഹ്മാസ്ത്രം കൊണ്ട് ഉന്മൂലനം ചെയ്യപ്പെടുന്നുള്ളൊരു ഭീഷണിയായിരുന്നു ഉണ്ടായിരുന്നത് പരീക്ഷിത്ത് മഹാരാജാവിന്റെ. അദ്ദേഹം ഉന്മൂലനം ചെയ്യപ്പെടുന്ന ഭീഷണിയിലായിരുന്നു. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ ഇവിടെ കൃഷ്ണനെ നമ്മൾ എന്താണ് വിഷ്ണുവായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാരണം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ വിഷ്ണു എന്ന് പറഞ്ഞ സംരക്ഷണ കർമ്മവും സംഹാര കർമ്മവും ആര് നിർവഹിക്കുന്നു? വിഷ്ണു തത്വത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ വിഷ്ണു ആയിട്ടുള്ള നമ്മൾക്കറിയാം അല്ലെ, എന്താണ് പറയുന്നത്? സൃഷ്ടി സ്ഥിതി സംഹാരം. അതില് സൃഷ്ടി നടത്തുന്നതും സ്ഥിതി നടത്തുന്നതും സംഹാരം നടത്തുന്നതും ഭഗവാന്റെ വിഷ്ണുമൂർത്തി ആയിട്ട് ഏത് പറയുന്നത്? നമ്മള് വിഷ്ണു ആയിട്ടാണ് പറയുന്നത്. ഇപ്പൊ കൃഷ്ണനല്ല പറയുന്നത്, വിഷ്ണുവാണ് എന്ത് ചെയ്യുന്നത്? സ്ഥിതി നടത്തുന്നത്, പരിപാലിക്കുന്നത് ഭഗവാനാണെന്ന് വിഷ്ണുവിന്റെ അവതാരമാണ് നമ്മൾ പറയുന്നത് അല്ലെ. ഏതാണ്? ഏത് വിഷ്ണുവാണ്? ബ്രഹ്മ വിഷ്ണു ശിവ. അതിലേത് വിഷ്ണുവാണ് പറയുന്നത്? നമ്മള് വിഷ്ണു എന്ന് പറയുമ്പോ ഏത് വിഷ്ണുവിനെയാ പറയുന്നത്? പരമാത്മാവായിരിക്കുന്ന ക്ഷീരോദകശായ വിഷ്ണു. മൂല ദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ വിഷ്ണു എന്ന സ്ഥാനത്തിൽ സംരക്ഷണ കർമ്മവും സംഹാര കർമ്മവും നിർവഹിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർണ്ണ വിസ്തരണമാണ് വിഷ്ണു ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ പൂർണ്ണ വിസ്തരണമാണ് ആര്? വിഷ്ണു ഭഗവാൻ. വിഷ്ണു ഭാവത്തിലാണ് ഭഗവാന്റെ സർവ്വവ്യാപകമായ പ്രവർത്തനങ്ങൾ അദ്ദേഹത്താൽ നിർവഹിക്കപ്പെടുന്നത്. അപ്പോൾ ഭഗവാന്റെ വിഷ്ണുവിന്റെ ഭാവത്തിലാണ് ഭഗവാൻ ഈ സർവ്വവ്യാപകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിർവഹിക്കപ്പെടുന്നത് വിഷ്ണുവിന്റെ ഭാവത്തിലാണ്. ഭഗവാന്റെ കലർപ്പറ്റ ഭക്തനാകയാൽ ശിശുവായ പരീക്ഷത്തിനെ തൂവെള്ളയായി വിശേഷിപ്പിച്ചിരിക്കുന്നു. അത്തരം കലർപ്പറ്റ ഭഗവത് ഭക്തർ ഭൂമിയിൽ ആവിർഭവിക്കുന്നത് ഭഗവാന്റെ ദൗത്യം നിർവഹിക്കാൻ മാത്രമാകുന്നു. ഭൗതിക സൃഷ്ടിയിൽ അലഞ്ഞു തിരിയുന്ന ബദ്ധാത്മാക്കളെ സ്വഗേഹമായ ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനായി ഭഗവാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി വേദങ്ങൾ പോലെയുള്ള അതീന്ദ്രിയ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ നൽകിയും ദിവ്യാത്മാക്കളെയും സാധുക്കളെയും തന്റെ ദൗത്യ പ്രചാരകരായി അയച്ചും തന്റെ പ്രതിനിധിയായ ആത്മീയാചാര്യനെ നിയോഗിച്ചും അദ്ദേഹം അവരെ സഹായിക്കുന്നു. അപ്പൊ ഭഗവാൻ വിഷ്ണുവിന്റെ ഭാവത്തിലാണ് സർവ്വവ്യാപകമായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ പ്രവർത്തികൾ ചെയ്യപ്പെടുന്നത്, പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത്. കാരണം എങ്ങനെയാണ് പറഞ്ഞത്? ഭഗവാന്റെ കലർപ്പറ്റ ഭക്തന്മാരായത് കൊണ്ട് തന്നെ ശിശുവായിട്ടുള്ള പരീക്ഷത്തിനെ തൂവെള്ളയായിട്ട് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ ഭഗവാന്റെ കലർപ്പറ്റ ഭക്തനാണ് ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. അദ്ദേഹത്തെ ഇവിടെ തൂവെള്ളയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അത്തരം കലർപ്പറ്റ ഭഗവത് ഭക്തർ ഭൂമിയിൽ ആവിർഭവിക്കുന്നത് ഭഗവാന്റെ ദൗത്യം നിർവഹിക്കാൻ മാത്രമാകുന്നു. അപ്പൊ ഇവിടെ ഈ ഭഗവാന്റെ ഭക്തന്മാര് അവതരിക്കുന്നത് എന്തിനാണ്? പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാന്റെ കലർപ്പറ്റ ഒരു ഭക്തനാണ്. അപ്പൊ ആ ഭക്തന്മാർ അവതരിക്കുന്നത് എന്തിനാണ്? ഭഗവാന്റെ ഒരു ദൗത്യം നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് അവര് ഇവിടെ ഭൂമിയിലേക്ക് വരുന്നത്. അപ്പൊ ഭൗതിക സൃഷ്ടിയിൽ അലഞ്ഞു തിരിയുന്ന ബദ്ധാത്മാക്കളെ സ്വഗേഹമായ ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനായി ഭഗവാൻ ആഗ്രഹിക്കും. അപ്പൊ അതിന്റെ കാരണം എന്താണ്? ഭൗതിക ലോകത്തില് വന്നു, ഭൗതിക സൃഷ്ടിയിൽ വന്നിട്ട് ഇവര് അലഞ്ഞു തിരിഞ്ഞു നടക്കാണ് ബദ്ധാത്മാക്കൾ. കാരണം ഭഗവാനെ കുറിച്ചുള്ള മനസ്സിലാക്കാത്തത് കൊണ്ട്, നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയാത്തത് കൊണ്ട് നമ്മൾ അലഞ്ഞു തിരിഞ്ഞു നടക്കണം. അപ്പൊ തിരിച്ച് സ്വഗേഹമായിട്ടുള്ള ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? വേദങ്ങളെ പോലുള്ള അതീന്ദ്രിയ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ നൽകി ദിവ്യാത്മാക്കളെയും സാധുക്കളെയും പോലുള്ള തന്റെ ദൗത്യം പ്രചാരകരായിട്ട് അയച്ചു. അപ്പൊ ഈ പറഞ്ഞ ദിവ്യാത്മാക്കളും പിന്നെ അതുപോലെ തന്നെ സാധുക്കള്, അങ്ങനെയുള്ളവര് തന്റെ ദൗത്യം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അയച്ചും പിന്നെ അതേപോലെ തന്നെ തന്റെ പ്രതിനിധിയായിട്ടുള്ള ആത്മീയാചാര്യനെ നിയോഗിക്കുക. അപ്പൊ 3 തരത്തില് ഭഗവാൻ ഇവിടെ ഈ ഭൗതിക ലോകത്തിലുള്ള ബദ്ധാത്മാക്കളെ സ്വഗേഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് എന്താ പറയുന്നത്? വേദങ്ങളെ പോലുള്ള ശാസ്ത്രങ്ങൾ നൽകുന്നു. പിന്നെ ദിവ്യാത്മാക്കളെ പോലുള്ള സാധുക്കളെയും ഭഗവാന്റെ ദൗത്യപ്രചാരകരായിട്ട് അയക്കുന്നു. മൂന്നാമത്തത് ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഗുരു ആചാര്യനെ നിയോഗിച്ചുകൊണ്ടും ഈ ബദ്ധാത്മാക്കളെ സ്വഗേഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ സഹായിക്കുന്നുണ്ട്. അത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങളും തൂവെള്ള പറയണ എന്തുകൊണ്ട്? ഭക്തൻ എന്നുള്ള ഇതിലല്ലേ പറഞ്ഞത് ഇവിടെ?
അതെ. അപ്പൊ ശിശുവായ പരീക്ഷത്തിനെ കലർപ്പറ്റ ഭക്തനായതുകൊണ്ട് തൂവെള്ള എന്ന് പറയുന്നത് പ്രചാരകരും ഭഗവത് പ്രതിനിധികളും ഭൗതിക ഗുണങ്ങളുടെ മാലിന്യങ്ങൾ അത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങളും പ്രചാരകരും ഭഗവത് പ്രതിനിധികളും ഭൗതിക ഗുണങ്ങളുടെ മാലിന്യം സ്പർശിക്കാൻ പോലും സാധ്യമല്ലാത്തവരാകിയാൽ കളങ്കമറ്റ വെണ്മയുള്ളവരാകുന്നു. ഉത്തരം ഇവിടെ കിട്ടി മാതാജി. അപ്പൊ ഇത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങളും പ്രചാരകരും ഭഗവത് പ്രതിനിധികളും ഭൗതിക ഗുണങ്ങളുടെ മാലിന്യങ്ങൾക്ക് സ്പർശിക്കാൻ പോലും സാധ്യമല്ലാത്തവരാകയാൽ അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെ എന്ത് സ്വാധീനിക്കുന്നില്ല? ഭൗതിക മാലിന്യങ്ങളൊന്നും ബാധിക്കുന്നില്ല. അവരെ ഭൗതിക മാലിന്യങ്ങൾക്ക് ഈ പറഞ്ഞ ഭൗതിക മാലിന്യങ്ങൾ എന്ന് പറഞ്ഞാല് ഭൗതിക ഗുണങ്ങൾ, നമ്മൾ ഈ പറഞ്ഞ ഗുണങ്ങളും അതൊന്നും ഭഗവാന്റെ ഈ ശുദ്ധ ഭക്തന്മാരെ അല്ലെങ്കിൽ ഭഗവത് പ്രതിനിധികളെ സ്പർശിക്കാത്തത് കൊണ്ട് സ്പർശിക്കാത്ത അവരിൽ കളങ്കമറ്റ വെണ്മയുള്ളവരാകുന്നു. അപ്പൊ അവര് കളങ്കമറ്റ വെണ്മയുള്ളവരായിട്ടാണ് അവരെ പറയുന്നത്. അവർ നശീകരണ ഭീഷണി നേരിടുമ്പോൾ ഭഗവാൻ സദാ അവരെ സംരക്ഷിക്കുന്നു. അപ്പൊ ഭഗവാൻ എപ്പോഴും ഇവരെ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും. അത്തരം മൂർഖമായ ഭീഷണികൾ പുറപ്പെടുവിക്കുന്നത് തികഞ്ഞ ഭൗതികവാദികളാകുന്നു. ശിശുവായ പരീക്ഷത്തിന് നേരെ അശ്വത്ഥമാവ് പ്രയോഗിച്ച ബ്രഹ്മാസ്ത്രം നിശ്ചയമായും അമാനുഷിക പ്രഭാവമുള്ളതായിരുന്നു. അതിന്റെ പ്രഹരശേഷിയെ പ്രതിരോധിക്കാൻ ഭൗതിക ലോകത്തെ യാതൊന്നിനും കഴിയുമായിരുന്നില്ല. എന്നാൽ സർവശക്തനും അകത്തും പുറത്തും ഒരുപോലെ സ്ഥിതി ചെയ്യുന്ന സർവ്വവ്യാപിയുമായ ഭഗവാന് തന്റെ സർവശക്തമായ പ്രഭാവത്താൽ അതിനെ വിഫലമാക്കാൻ കഴിഞ്ഞു. ഭഗവാൻ തന്റെ അഹേതുകമായ കാരുണ്യത്താൽ സദാ അനുഗ്രഹിച്ചിരുന്ന മറ്റൊരു ഭക്തനായ യുധിഷ്ഠിര മഹാരാജാവിന്റെ അനന്തരാവകാശി കൂടിയായ ഭഗവാന്റെ ഒരു വിശ്വസ്ത സേവകനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു അത്. ഇവിടെ ശിശുവായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവ് അശ്വത്ഥമാവ് പ്രയോഗിച്ച ആ ബ്രഹ്മാസ്ത്രം നിശ്ചയമായിട്ടും അമാനുഷിക പ്രഭാവമുള്ളതായിരുന്നു. അപ്പൊ മനുഷ്യർക്ക് തടുക്കാൻ സാധിക്കുന്നതായിരുന്നില്ല ആ ബ്രഹ്മാസ്ത്രം. അതിന്റെ പ്രഹരശേഷിയെ പ്രതിരോധിക്കാൻ ഭൗതിക ലോകത്തെ യാതൊന്നിനും കഴിയുമായിരുന്നില്ല. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ ആർക്കും സാധിക്കുന്നില്ല ആ ബ്രഹ്മാസ്ത്രത്തെ തടുക്കാനായിട്ട്. എന്നാൽ സർവശക്തനും അകത്തും പുറത്തും ഒരുപോലെ സ്ഥിതി ചെയ്യുന്നതുമായിട്ടുള്ള സർവ്വവ്യാപിയായിട്ടുള്ള ഭഗവാന്, അപ്പൊ സർവശക്തനായിട്ടുള്ളത് പിന്നെ എല്ലാവരുടെയും അകത്തും പുറത്തും ഒരുപോലെ സ്ഥിതി ചെയ്യുന്നവനാണ് ഭഗവാൻ. അങ്ങനെ സർവ്വവ്യാപിയായിട്ടുള്ള ഭഗവാന് തന്റെ സർവശക്തമായിട്ടുള്ള പ്രഭാവത്താൽ അതിനെ വിഫലമാക്കാൻ കഴിഞ്ഞു. ഭഗവാൻ തന്റെ അഹൈതുകമായ കാരുണ്യത്താൽ സദാ അനുഗ്രഹിച്ചിരുന്ന മറ്റൊരു ഭക്തനായ യുധിഷ്ഠിര മഹാരാജാവിന്റെ അവകാശി കൂടിയായ ഭഗവാന്റെ ഒരു വിശ്വസ്ത സേവകനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നത് ചെയ്തത്. അപ്പൊ ഭഗവാൻ അത് എന്തിനാണ് ചെയ്തത്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടല്ല. ഭഗവാന്റെ ഒരു ഭക്തനാണ് യുധിഷ്ഠിര മഹാരാജാവ്, ഒരു ഭക്തനാണ് പരീക്ഷിത്ത്, മറ്റൊരു ഭക്തനാണ് യുധിഷ്ഠിര മഹാരാജാവ്. അപ്പൊ മഹാരാജാവിന്റെ അനന്തരാവകാശി കൂടിയായിട്ടുള്ള ഭഗവാന്റെ വിശ്വസ്ത സേവകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഭഗവാൻ അത് ചെയ്തത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गुरु ब्रह्मानंदे हरि हरि बोल. हरे कृष्ण हरे कृष्ण हरे कृष्ण. हरे कृष्ण माताजी, प्रणाम.